ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഈ ചേച്ചിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തർ സുഖമായിട്ടിരിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് നല്ലൊരു പകൽക്കാലം ദൈവം ദാനമായി തന്നു. അതിന് ദൈവത്തിന് നന്ദി പറയാം. ഇവിടെ 2-3 ദിവസം കൊണ്ട് നല്ല മഴയാണ്. രാത്രിയിലും പകലും എല്ലാം നല്ല മഴ. ഇടയ്ക്കെങ്ങാണ്ട് ഒരു ഇച്ചിരി സമയം തോന്നി നിൽക്കും, വീണ്ടും തുടങ്ങും. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഗീ റൈസ് എന്ന് പറയാം. അതിൻ്റെ കൂടെ ചിക്കൻ കറിയും ഉണ്ടാക്കുന്നു, ഇച്ചിരി ചിക്കൻ വറക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു 1.5 കിലോ ചിക്കനുണ്ട്. അതിലേക്ക് ഒരു 8 സവാള എടുക്കുന്നുണ്ട്. അതിൽ ഞാനിപ്പം ഇതിൻ്റെ അകത്ത് ഒരു 2 സവാള അരിഞ്ഞ് അതിൻ്റെ അകത്ത് 2 കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പില ഇട്ടു. പിന്നെ ഞാൻ അവിടെ നിന്ന് ബാക്കി ഉള്ളി ആദ്യം അത്ര ഇട്ടിട്ട് പിന്നെ വീണ്ടും ഇട്ട് അവിടെ നിന്ന് അരിഞ്ഞിട്ട് സമയമില്ലാത്തത് കൊണ്ടേ ബാക്കി ഉള്ളിയും കൂടെ അരിഞ്ഞ് അതിലിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് നന്നായി അതൊന്ന് വഴട്ടാനായിട്ട് വെക്കാം. ഇച്ചിരി നേരം ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞിട്ട് വഴട്ടാനായിട്ട് ഞാൻ നിന്നില്ല. കുറേശ്ശെ അങ്ങ് ഇട്ടിട്ട് തീ കുറച്ചിട്ടിട്ട് അവിടെ നിന്ന് അരിഞ്ഞ് അതിലിടുമായിരുന്നു. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഇച്ചിരി മുളക് പൊടി മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഒന്ന് ഞാൻ ഈ കിഴുത്തപ്പാത്രത്തിലാണ് ഇട്ടേക്കുന്നത്. കാരണം വെള്ളം ഇച്ചിരി കാണുണ്ടെങ്കിൽ അങ്ങ് ഊറിപ്പോട്ടെന്നും പറഞ്ഞ് മസാല അതിൽ തന്നെ പിടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ മസാല വെള്ളമല്ലേ ഊറിപ്പോന്നേന്ന്. ഇച്ചിരി മസാലയുടെയൊക്കെ വെള്ളമാണ് പോകുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ആ പാത്രത്തിൽ വെച്ച് ആ കിഴുത്തപ്പാത്രത്തിലിട്ടാണ് ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നത്. ഒരു 2 കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഇച്ചിരി നേരം ഒന്ന് തിരുമ്മി വയ്ക്കട്ടെ. അപ്പോഴത്തേന് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് ഇതിപ്പോൾ രാത്രിയിലേ നിങ്ങളിത് തിരുമ്മി ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെയൊക്കെ മസാല അതിൽ പിടിച്ചിരിക്കത്തില്ലേ. ഇപ്പോൾ ഇതിൻ്റെ അകത്തെ ആ കാല് പ്രൈസമ്മോൻ കുറേ നേരം കൊണ്ട് പുറകെ നടക്കുമോ, എനിക്ക് ആർക്കും കൊടുക്കല്ലേന്ന്. അപ്പോൾ അപ്പച്ചനെ ഇരുന്നവനെ ചിടായിക്കും മൂട്ടി കൊടുക്കും, ഇല്ലാതെ എനിക്കാന്ന് പറയും. അപ്പോൾ അവൻ പറയും, അടുക്കള വരും, ഇല്ല മമ്മി എനിക്ക് തരണേന്ന്. ഇന്നിപ്പോൾ പിള്ളേർ വീട്ടിലുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഞാനിത് മസാല പുരട്ടി അങ്ങോട്ടൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് വറക്കാനായിട്ട് ഞാൻ ഇച്ചിരി ബോൺലെസ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ആ നെഞ്ചും കൂടിൻ്റെ അവിടുത്തെ അതിവിടെ കറിക്കകത്ത് കിടന്നാലും എല്ലാം മാറ്റി വെക്കത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചിന്തിച്ചത് മുരിഞ്ഞ് വറുത്ത് കിട്ടുവാണെങ്കിൽ ഞാനതൊക്കെ കഴിക്കാം. അതും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി മഞ്ഞളും ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് ഞാനിത് ഒന്ന് ഇച്ചിരി സ്റ്റീം കയറ്റുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ വറക്കാൻ വെക്കുന്നത്. ഞാൻ ഒരിത്തിരി വെള്ളം എടുത്ത് അതിൻ്റെ അകത്ത് കിഴുത്തപ്പാത്രത്തിൽ വെച്ച് കുറച്ച് നേരം അതൊരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച്. അപ്പം നമ്മുടെ ഇവിടെ വഴട്ടാൻ വെച്ച സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്ന് അതിലേക്ക് ഒരു 2 ടൊമാറ്റോയുടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഒരു കിഴുത്തപ്പാത്രം എടുത്തിട്ട് ആ മസാല പുരട്ടിയ നമ്മൾ വറക്കാനുള്ള ചിക്കൻ ഒരു 5 മിനിറ്റ് അതിൻ്റെ അകത്തൊന്ന് സ്റ്റീം കയറ്റുന്നുണ്ട്. ഇവിടെ ഒരു 3 സവാള വറക്കാനായിട്ട് ചെറിയ സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെവിടി കൊടുക്കുക. അന്നേരം അത് ഇതളായിട്ട് വരും. വലിയ പീസ് ഉണ്ടെങ്കിൽ ഒന്ന് ഇളക്കിയിട്ടേരെ. അപ്പോൾ ഇവിടെ നമ്മുടെ സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊരു 1.5 കിലോയിലും ഇച്ചിരിയും കൂടെ ഉണ്ട് ചിക്കൻ. നമ്മൾ ആദ്യം 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തല്ലേ മാരിനേറ്റ് ചെയ്തേ. വീണ്ടും ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2 ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ മസാലയൊക്കെ മൂത്ത് വന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഈ ചിക്കനൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. ചിക്കൻ പറക്കിയിട്ട് കൊടുത്തിട്ട് ഞാൻ ഉടനെ ഇളക്കിയില്ല. അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു. എന്നിട്ട് ഇച്ചിരി നേരം അടച്ച് വെച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞുടനെ കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് അതിൻ്റെ അകത്തൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാൻ, കാരണം മസാല അടി പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇച്ചിരി വെള്ളം ഒഴിച്ചത്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടിയിൽ നിന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തവിയും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കണ്ട. അതൊന്ന് ചിക്കനൊക്കെ ഒരു ഇച്ചിരി ഒന്ന് വേവുമ്പോൾ ഒരു ഇച്ചിരി ഒന്ന് കുറയുമല്ലേ. എന്നിട്ട് നന്നായി ഇളക്കാം. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഉള്ളി വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണേ. ഞാനിപ്പോൾ ഒരു 2-3
പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം വലിയ പാത്രം എടുത്ത് ഒത്തിരി ഓയിൽ ഒഴിച്ച് ഒറ്റ ട്രിപ്പിന് വേണമെങ്കിൽ അങ്ങനെയും വറക്കാം. ഞാനിപ്പോൾ ഓയിൽ അങ്ങനെ എടുക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ ചെറിയൊരു പാനിൻ്റെ അകത്ത് ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നത്. ഉള്ളി ഇങ്ങനെ വെതറി ഇടണം, അങ്ങനെ തിക്കായിട്ട് ഇടരുതേ. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഫ്ലെയിം വെച്ചേക്കുന്നത്. എന്നിട്ട് ഇത് ഇളക്കുകയൊന്നും ചെയ്യണ്ട, ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി. ആ എണ്ണയിൽ മുങ്ങിത്തൊക്കെ കിടക്കത്തക്ക വിധത്തിൽ ഒരു സ്പൂണും കൊണ്ട് ആ മുകളിലൊക്കെ കിടക്കുന്ന ഉള്ളികളൊന്ന് നിരപ്പാക്കി കൊടുത്താൽ മതിയേ. ഇനി ചിക്കൻ വറക്കാനായിട്ട് ഞാനിവിടെ മസാല എണ്ണ തയ്യാറാക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർത്ത് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സ്റ്റീം കയറ്റി വെച്ച് ചിക്കൻ, അങ്ങനെ ഞാൻ സ്റ്റീം കയറ്റാൻ കാര്യം നമുക്ക് ഒത്തിരി എണ്ണ വേണ്ട, പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണ്ട എങ്കിൽ ഡയറക്റ്റ് നിങ്ങളിങ്ങനെ മസാല പുരട്ടിയിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിപ്പം ഓയിൽ കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത ഒരു 5 മിനിറ്റ് ഒന്ന് സ്റ്റീം കയറ്റി വേവിച്ചെടുത്ത് ഉപ്പും മഞ്ഞളും ഇട്ട്, എന്നിട്ടിത് മസാല പുരട്ടി അവിടെ ഇരിക്കട്ടിച്ചിട്ട് നേരെ. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞു വന്നു. അത് വാങ്ങാറാകാറാണ്. അതിന് മുമ്പിട്ട് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേ ഒരു ഇച്ചിരി പഞ്ചസാര വെതറുവാണെങ്കിൽ അത് ക്രിസ്പി ആയിട്ടും ഇരിക്കും. പിന്നെ നമ്മൾ ആ ചോറിലിട്ട് കഴിക്കുമ്പം ഒരു ഇച്ചിരി ഇളം മധുരം പോലൊക്കെ തോന്നും. അത് അങ്ങനെ താല്പര്യം, ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ പഞ്ചസാര ഇത്തിരി വെതറി കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഉള്ളിയൊക്കെ 2-3 പ്രാവശ്യം ഇട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഓയിലിൽ ഞാനിവിടെ ഒരു 2 സവാള ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവുക. 2 എണ്ണം, അത് ഒത്തിരി വലിയ പീസായിട്ടല്ല, ഇച്ചിരി ചെറിയ പീസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വഴറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല തീയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഈ ഉള്ളി ഇപ്പം മൊരിച്ചെടുത്തത് പോലല്ല, അതിനേക്കായി ഒരു ഇച്ചിരി ഈ പരുവത്തി. എന്നിട്ട് അതിങ്ങനെ ഞാൻ കോരിയെടുക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്. ഇപ്പം ഞാൻ ഈ ഉള്ളിയെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയിലാണ് നമ്മൾ ഈ ഉള്ളി വറുത്തെടുത്തതും ഈ ഉള്ളി എടുത്തതും. ഇനി ചിക്കനും ഇതിൻ്റെ അകത്താണ് വറക്കാൻ പോകുന്നത്. ഒരു ഇച്ചിരിയും കൂടെ ഓയിൽ വേണം ചിക്കനായിട്ട്. അപ്പോൾ ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കണ്ട, എനിക്ക് ഇച്ചിരിയും കൂടെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒഴിച്ച്. എന്നിട്ട് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ പറക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഓൾറെഡി അത് പകുതി വെന്തതാ, പകുതി കൂടുതൽ വെന്തതാ. ഇനി ഒന്നത് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മൾ ഈ കോൺഫ്ലോറും കടലമാവും അരിപ്പൊടി ഇട്ടതുകൊണ്ട് അകം നല്ല സോഫ്റ്റും പുറവശം നല്ല ക്രിസ്പി ആയിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ അതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പുറത്തിനി നമുക്ക് റൈസ് റെഡിയാക്കാനുള്ള പാത്രവും ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു 1 കിലോ അരി ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടത് വെള്ളം വാലാനായിട്ട് എടുത്ത് വെക്കണേ. ഈ നമ്മൾ റൈസ് വേവിക്കാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ഗീ റൈസ് ആകുമ്പോൾ ഇച്ചിരി നെയ്യിൻ്റെ ആവശ്യമുണ്ട്. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന അരിയ. വെള്ളം ഒട്ടും കാണല്ലേ, ഇതുപോലെ ഡ്രെയിൻ ചെയ്തെടുക്കണം ഒരു പാത്രത്തിൽ, കിഴുത്ത പാത്രത്തിലിട്ടിട്ട്. എന്നിട്ടിത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് കൂടുതൽ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഈ റൈസ് ഒന്ന് ഇളക്കി കൊടുക്കും. വറുത്തു പോകാമെന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അടിയിലൊന്നും പിടിക്കാതെ. ഹൈ ഫ്ലെയിമിലായിരിക്കണം തീയെ. അപ്പം നമ്മുടെ റൈസൊക്കെ കുഴയാതെയും പൊട്ടാതൊക്കെ നമുക്ക് കിട്ടും. അതിനാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി, അടിയിലൊന്നും പിടിക്കുന്നില്ല. അടി പിടിക്കാറാകുമ്പം ശ്രദ്ധിച്ചോണേ. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഇളക്കിയിട്ട് നമ്മളിപ്പം മുമ്പേ വറുത്ത് വെച്ചില്ലേ, ആദ്യം വറുത്തയല്ല, രണ്ടാമത് വറുത്തില്ലേ ഞാൻ ഉള്ളി, 2 ഉള്ളി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനാണെങ്കിൽ അപ്പുറത്തെ ഗ്യാസിൽ കുറച്ച് വെള്ളം ചൂടാക്കിയായിരുന്നു ഇതിൽ പെട്ടെന്ന് അത് തിളയ്ക്കാൻ വേണ്ടി. ആ വെള്ളത്തിൽ ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഏലക്ക ഞാനൊന്ന് ചതച്ചിട്ടിട്ടുണ്ട്.
1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മളിതിൽ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർക്കണം. എന്നിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ആ റൈസിനോടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കട്ടെ. ആ അരിയൊക്കെ നന്നായി ഒന്ന് തിളയ്ക്കണം. ഒത്തിരി അങ്ങ് വെന്ത് പോവരുതേ. തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അതങ്ങ് അടച്ച് വയ്ക്കണം. അപ്പം ഞാൻ ഈ ഉള്ളി ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യുമല്ലായിരുന്നോ. ഇപ്പം അങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ റൈസ് ഒത്തിരി വെളുത്തിരിക്കത്തില്ല, ഇത്തിരി ഒരു കളറ് കാണും. അതേസമയം നിങ്ങൾക്ക് അങ്ങനെ കളറ് വേണ്ട, വൈറ്റായിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഗാർണിഷ് ഇത് ചെയ്യുമല്ലേ, നമ്മൾ സെറ്റ് ചെയ്യുമല്ലേ, ആ സമയത്ത് ഇച്ചിരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇങ്ങനെ ഇടുമ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തതിൻ്റെ ഉദ്ദേശം ആ റൈസിലൊക്കെ ഇതിൻ്റെ ഫ്ലേവർ കയറി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ വെള്ളത്തോടു കൂടി വെള്ളത്തിലിട്ടതങ്ങ് മിക്സ് ചെയ്തത്. അരി ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാൻ തീ കുറച്ചിട്ട് അത് അടച്ച് വെച്ചേ. അപ്പോൾ അത് കുറച്ചുകൂടെ നന്നായി അത് ആവിയിലൊക്കെ വേവും. അടിയിൽ വെള്ളം ഉണ്ടോ എന്നൊന്ന് നോക്കണേ. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്തില്ലേ ആ ഉള്ളി ഒരു ഇച്ചിരി ഞാൻ സെറ്റ് ചെയ്ത് ഇന്ന സമയത്ത് മുകളിൽ ഗാർണിഷിങ്ങിന് ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഉള്ളിയെല്ലാം ഞാൻ ഇതിലിടുന്നുണ്ട്. എന്നിട്ട് ഞാൻ തീ ഏറ്റവും കുറച്ചാണ് ഇടുന്നത്. അതേസമയം വെള്ളം കുറച്ചെങ്ങാനും അടിയിലുണ്ടെങ്കിൽ നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എനിക്കിപ്പോൾ ഇതിൻ്റെ അടിയിലെങ്ങും വെള്ളമില്ല, അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും തീ കുറച്ചിടുന്നത്. അതേസമയം ഇവിടെ ഈ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഇവിടെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞേ. കുറച്ച് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്തിതിൽ മിക്സ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ കുറേയും കൂടെ ടേസ്റ്റ്. അതെനിക്കിഷ്ടമാണ്, പക്ഷേ ഇവർക്കൊന്നും ഇഷ്ടമല്ല ആ ഇടയ്ക്ക് മധുരമൊക്കെ കടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. എന്നിട്ട് ഇതെല്ലാം നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ആ ഉള്ളിയെല്ലാം കൂടെ. അതേസമയം ഒരു ഇച്ചിരിയെങ്കിലും വെള്ളം പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നിട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി ആ ആവിയിൽ. കാരണം അരി ഒട്ടും വെന്തളിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, അത് അങ്ങ് വെന്ത് ഇതായി കട്ട കിട്ടുമെന്നുള്ള. ഈ സമയം തീ ഞാൻ ഓഫാക്കിയിട്ടില്ല, ചെറിയ തീയിൽ അങ്ങനെ കിടക്കുമായിരുന്നു. ഇനിയും തീ ഓഫാക്കിയിട്ട് അടച്ചവിടെ കിടക്കട്ടെ. ഒരു ഇച്ചിരിയെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് അങ്ങ് വറ്റിക്കോളും. ഞാൻ നിങ്ങളെ കാണിക്കാം വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന്. ഒരു സ്പൂണിൻ്റെ മൂടിട്ട് ഞാൻ കുത്തി കാണിക്കാം. അതിൻ്റെ അകത്തെങ്ങും വെള്ളം വന്നിട്ടില്ല. ഇനി അത് അടച്ച് ആവിയിൽ അവിടെ കിടക്കട്ടെ. ഇവിടെ ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഞാൻ ആദ്യത്തെ തീരെ കോരി ഇങ്ങനെ എടുത്തു. ഇപ്പം രണ്ടാമത്തെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ അരിപ്പൊടിയും കടലമാവും കൂടെ ചേർത്തത് കൊണ്ട് പുറം നല്ല പക്കോട പോലെ ഇരിക്കുക, അകം നല്ല സോഫ്റ്റും. അതിപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ബാക്കിയുള്ളതോടെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കട്ടെ. ഇപ്പോൾ റൈസ് അടച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റായി. ഞാനതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ വറുത്ത ഉള്ളി ഇട്ടത് കൊണ്ടാണ് ചോറിന് ഇങ്ങനൊരു കളറ്. അതേസമയം നിങ്ങൾ ഗാർണിഷ് ചെയ്യുന്ന സമയത്ത്, സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സെറ്റായിട്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കളർ അത്രയും വരത്തില്ല. പക്ഷേ കഴിക്കാൻ ഒരു റൈസിന് ടേസ്റ്റ് ഇങ്ങനെ ഇടുന്നതാണ്. ഇനിയിപ്പോൾ ഞാനത് ആ പാത്രത്തിൽ തന്നെ, ചരുവത്തിൽ തന്നെ ഇരുന്നാൽ അത് ഒന്ന് വെന്ത് കുറച്ചുകൂടെ പോവും. ഇതിപ്പം ഒത്തിരി വെന്തിട്ടില്ല. അരി നമുക്ക് കൈ കൊണ്ട് പിടിച്ച് ഞെക്കിയാൽ പൊട്ടും, ആ പരുവായതേ ഉള്ളൂ. ഞാനതൊന്ന് വേറൊരു വലിയൊരു വിസ്താരമുള്ള പാത്രത്തിലോട്ട് ഒന്ന് ആക്കുന്നുണ്ട്. അപ്പോൾ ആ ആക്കുന്ന സമയത്ത് കിട്ടുന്ന പട്ട, ഗ്രാമ്പു അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്. അതിൽ കഴിക്കുന്ന സമയത്ത് വായിൽ ചെന്നാൽ എല്ലാവർക്കും ഒരു അസ്വസ്ഥതയില്ലേ, അതുകൊണ്ട് കിട്ടുന്നതൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ റൈസൊക്കെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കട്ടെ. റൈസ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഗീ റൈസ് ആകുമ്പോൾ ഇച്ചിരി നല്ല ഗീയുടെ ടേസ്റ്റ് അല്ലേ വരേണ്ടത്. പക്ഷേ ഞാനത് ചേർക്കുന്നില്ല. ഞാൻ ഓൾറെഡി ഒരു 3 ടേബിൾ സ്പൂണിൽ കൂടുതൽ നെയ്യ് ഞാൻ ചേർത്തതാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിച്ച ഡ്രോപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ആ ഉള്ളി ഞാൻ പറഞ്ഞില്ല, ഞാൻ വെള്ളത്തിലിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ സമയത്ത് ഇച്ചിരിച്ച് മണ്ടയിൽ ഓരോ ലെയർ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ലാസ്റ്റിൽ മുകളിൽ നമ്മൾ ആ ഞാൻ കുറച്ച് ഉള്ളി മാറ്റി വെച്ചില്ലേ, അതൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും ഈ റൈസ് ഇങ്ങനെ കഴിക്കാൻ നല്ലതാണ് ചൂടോടെ. വൈകുന്നേരം ആയതുകൊണ്ട് ഇത് കുറേയും കൂടെ അങ്ങ് കല്ല് പോലായിരുന്നു ചോറ്. പിന്നെ ഞാൻ കുറേയും കൂടെ സ്റ്റീം കയറ്റി അതൊന്ന് വേകാൻ വേണ്ടി. നമ്മുടെ ലഞ്ച് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് റെഡിയായി, ചിക്കൻ കറി അവിടെ റെഡി ആയായിരുന്നു, കാണിച്ചില്ല. അതുകൊണ്ട് ചിക്കൻ ഫ്രൈ റെഡിയായി. ചിക്കൻ കറിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി
കടുകൂടെ വറുത്ത് ചേർക്കാം. ഞാനതൊന്നും ചേർത്തില്ലേ. ഇപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കൊടുക്കട്ടെ. സഭ ഇച്ചിരി നേരം ആയി. വീഡിയോ ഇച്ചിരി ഉള്ളതിലും അത് കുറേ സമയം എടുത്ത് നമ്മളിത് ചെയ്തൊക്കെ വരാനായിട്ട്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്ക് ബട്ടണൂടെ പ്രസ് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷനൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്നും വരുന്നതായിരിക്കും. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരെ ബൈ. ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു. ടേക്ക് കെയർ. ബൈ. പിന്നെ എന്നോട് ഷേവയുണ്ടല്ലേ, ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പറയാനങ്ങ് മറന്നുപോയി. ഇപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓർത്തത്. ഹായ് ഷേവക്കുട്ടി, സുഖമാണോ? ഷേവ മസ്കറ്റിലാ. ഞങ്ങളുടെ അന്വേഷണം ഷേവയുടെ ഫാമിലിക്കുണ്ടേ. ഓക്കെ.